ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഒരുപാട് പേര് നേരിടുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്. അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് പേരിൽ പല്ല് കടിക്കുന്ന സ്വഭാവം ഉണ്ടാകും. ഇതിനെ ഞങ്ങൾ മെഡിക്കലി പറയുന്ന ടേം ബ്രക്സിസം എന്നാണ്. സോ ഈ വിഷയത്തെക്കുറിച്ചുള്ള വിശദമായ വിവരമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ബ്രക്സിസം എന്നുള്ളതൊരു ഡെഫിനേഷൻ്റെ രൂപത്തിൽ പറയുകയാണെങ്കിൽ ഇറ്റ് ഈസ് ദ എക്സസീവ് ടീത്ത് ഗ്രൈൻഡിങ് ഓർ ക്ലെൻച്ചിങ് ഓഫ് ദി ജോ എന്ന് പറഞ്ഞാൽ നമ്മുടെ താടിയല്ല്. ഇറ്റ് ഈസ് ആൻ ഓറ പാരാ ഫങ്ഷണൽ ആക്ടിവിറ്റി. ബ്രക്സിസം മെയിൻലി 2 തരമായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. ഒന്നാമതായിട്ട് നൊക്ടേണൽ ബ്രക്സിസം, അതായത് ഉറങ്ങുമ്പോൾ പല്ല് കടിക്കുന്ന സ്വഭാവമല്ലേ, അതിനെയാണ് നൊക്ടേണൽ ബ്രക്സിസം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഡ്യൂറിങ് വേക്ക്ഫുൾനെസ്, അതായത് നമ്മൾ അവേക്കായിട്ടിരിക്കുന്ന സമയത്തുള്ള പല്ല് കടിക്കുന്ന സ്വഭാവം. ഈ 2 തരം ബ്രക്സിസം മൂലവും പല്ലിന് സംഭവിക്കുന്ന തകരാറ് ഒന്ന് തന്നെയാണ്. ഇപ്പോൾ നൊക്ടേണൽ ബ്രക്സിസത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആണുങ്ങളിലും പെണ്ണുങ്ങളിലും ഒരുപോലെയാണ് ഇത് കാണപ്പെടുന്നത്. ഇതിൻ്റെ ഒരു രീതി എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഇത് വേഴ്സൺ ആവുകയും പിന്നെ ഓവർ ദ കോഴ്സ് ഓഫ് ദ ഡേ ഇത് കുറഞ്ഞു വരികയും ചെയ്യും. എന്നാൽ വേക്ക്ഫുൾനെസ് ബ്രക്സിസം കൂടുതലായിട്ടും പെണ്ണുങ്ങളിലാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് ഇത് ഒട്ടും തന്നെ പ്രസൻ്റ് ആയിരിക്കില്ല, എന്നാൽ ഓവർ ദ കോഴ്സ് ഓഫ് ദ ഡേ ഇത് വേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കും. നൗ കമ്മിങ് ടു ദ സൈൻസ് ആൻഡ് സിംറ്റംസ്. ഡ്യൂറിങ് സ്ലീപ്പ്, അതായത് നൊക്ടേണൽ ബ്രക്സിസത്തിൻ്റെ കണ്ടീഷനിലാണെങ്കിൽ ഒരു ഗ്രൈൻഡിങ് ഓർ ടാപ്പിംഗ് നോയ്സ് പ്രസൻ്റ് ആയിരിക്കും. എന്തായാലും ഇത് സ്വയം പേഷ്യൻറ്റിന് തിരിച്ചറിയാൻ കഴിയില്ലല്ലോ, അടുത്തിരിക്കുന്ന ആളായിരിക്കും അല്ലെങ്കിൽ അടുത്ത് കിടക്കുന്ന ആളായിരിക്കും ഇത് നോട്ടീസ് ചെയ്യുന്നത്. എന്നാൽ വേക്ക്ഫുൾനെസ് ബ്രക്സിസത്തിലാണെങ്കിൽ ഒട്ടും തന്നെ നോയ്സ് പ്രസൻ്റ് ആയിരിക്കില്ല. രണ്ടാമതായിട്ട് ബ്രക്സിസത്തിൻ്റെ കൂടെ അതർ പാരാഫങ്ഷണൽ ആക്ടിവിറ്റീസും അസോസിയേറ്റഡ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ ചീക്ക് ബൈറ്റിംഗ്, ലിപ്പ് ബൈറ്റിംഗ് എക്സെട്ര. മൂന്നാമതായിട്ട് ഗ്ലോസോഡൈനിയ, അതായത് എ ബേണിംഗ് സെൻസേഷൻ ഓൺ ദി ടങ്. ഇത് യൂഷ്വലി നമ്മുടെ ടങ് ത്രസ്റ്റിംഗ് പാരാഫങ്ഷണൽ ആക്ടിവിറ്റി ആയിട്ടും അസോസിയേറ്റഡ് ആയിരിക്കും. പിന്നെ മൂന്നാമതായിട്ട് ഇൻഡൻറ്റേഷൻസ് ഓഫ് ദി ടീത്ത് ഓൺ ദി ടങ്, ദാറ്റ് ഈസ് സ്കാലോപ്ഡ് ഓർ ക്രെനേറ്റഡ് ടങ്. അഞ്ചാമതായിട്ട് ഹൈപ്പർട്രോഫി ഓഫ് ദ മസിൽസ് ഓഫ് മാസ്റ്റിക്കേഷൻ, അതായത് ചവക്കുമ്പോൾ ഉപയോഗിക്കുന്ന മസിൽസിൻ്റെ ഹൈപ്പർട്രോഫി, എസ്പെഷ്യലി മസീറ്റർ മസിൽ. പിന്നെ ടെൻഡർനെസ്, പെയിൻ ഓർ ഫറ്റീഗ് ഓഫ് ദ മസിൽസ് ഓഫ് മാസ്റ്റിക്കേഷൻ. ഇത് കൂടുതലായിട്ടും ച്യൂയിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും അതർ ജോ മൂവ്മെൻ്റ് ഉള്ള സമയത്തൊക്കെയാണ് ഇത് വേഴ്സൺ ആവുന്നത്. ഏഴാമതായിട്ട് ട്രിസ്മസ്, ദാറ്റ് ഈസ് റെസ്ട്രിക്റ്റഡ് മൗത്ത് ഓപ്പണിംഗ്. പിന്നെ പെയിൻ ഓർ ടെൻഡർനെസ് ഓഫ് ദി ടെമ്പറോ മാൻഡിബുലർ ജോയിൻറ്റ്. ഇത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നത് പ്രീ ഓറിക്കുലർ പെയിൻ, അതായത് പെയിൻ ഇൻ ഫ്രണ്ട് ഓഫ് ദി ഇയർ, അല്ലെങ്കിൽ ഒറ്റാൽജിയ, ദാറ്റ് ഈസ് പെയിൻ വിച്ച് ഇസ് റെഫേർഡ് ടു ദി ഇയർ. ഒമ്പതാമതായിട്ട് ക്ലിക്കിംഗ് ഓഫ് ദി ടെമ്പറോ മാൻഡിബുലർ ജോയിൻറ്റ്. പത്താമതായിട്ട് ഹെഡ് ഏക്ക്, ദാറ്റ് ഈസ് പെയിൻ ഇൻ ദി ടെമ്പിൾസ് വിച്ച് ഇസ് കോസ്ഡ് ബൈ പെയിൻ ഓഫ് ദി മസിൽസ്, ദാറ്റ് ഈസ് മെയിൻലി അസോസിയേറ്റഡ് വിത്ത് ടെമ്പറാലിസ് മസിൽ. പിന്നെ എക്സസീവ് ടൂത്ത് വെയർ, മെയിൻലി അട്രീഷൻ. അട്രീഷൻ പറഞ്ഞാൽ പല്ല് തേയുന്നത്. പിന്നെ അബ്ഫ്രാക്ഷൻ എന്ന് വെച്ചാൽ നോച്ചസ് അറൗണ്ട് ദി നെക്ക് ഓഫ് ദ ടീത്ത് അറ്റ് ദി ഗം ലൈൻ. പിന്നെ ടൂത്ത് ഫ്രാക്ചേഴ്സ്, റിപ്പീറ്റഡ് ഫെയിലിയേഴ്സ് ഓഫ് ഡെൻ്റൽ റെസ്റ്റോറേഷൻസ്. നൗ കമ്മിങ് ടു ദ കോസസ്. ആക്ച്വലി ഇതിൻ്റെ കോസ് അൺനോൺ ആണ്. പിന്നെ അവേക്കനിങ് ടൈമിലുള്ള ബ്രക്സിസത്തിൻ്റെ മെയിൻ കാരണം സ്ട്രെസ് തന്നെയാണ് ഒബ്വിയസ്ലി. പിന്നെ കുട്ടികളിൽ ചെവിവേദന ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പല്ല് വരുന്ന സമയത്തോ, ദാറ്റ് ഇസ് ടീത്തിങ്, ഈ സന്ദർഭങ്ങളിലൊക്കെ ബ്രക്സിസം കാണപ്പെടാറുണ്ട്. ഇനി നൊക്ടേണൽ ബ്രക്സിസം, ദാറ്റ് ഇസ് ബ്രക്സിസം ഡ്യൂറിങ് സ്ലീപ്പ്. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമതായിട്ട് മെക്കാനിസംസ് റിലേറ്റഡ് ടു ദ സെൻട്രൽ നെർവസ് സിസ്റ്റം ഇൻവോൾവിങ് സ്ലീപ്പ് അറൗസൽ ആൻഡ് ന്യൂറോ ട്രാൻസ്മിറ്റർ അബ്നോർമാലിറ്റീസ്. പിന്നെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ്, എസ്പെഷ്യലി ആങ്സൈറ്റി, പിന്നെ ഡേ ടൈം സ്ട്രെസ്സ്. പിന്നെ RMMA, ദാറ്റ് ഇസ് റിത്തമിക് മാസ്റ്റിക്കേറ്ററി മസിൽ ആക്ടിവിറ്റി. ഇനി എപ്പിസോഡ്സ് ഓഫ് സ്ലീപ്പ് ബ്രക്സിസം മേ ഓൾസോ ബി അക്കമ്പനീഡ് ബൈ ഗ്യാസ്ട്രോ ഈസോഫേഗിയൽ റിഫ്ലെക്സ് ആൻഡ് ഡിക്രീസ്ഡ് സലൈവറി ഫ്ലോ, അതായത് തുപ്പലത്തിൻ്റെ കുറവ്. പിന്നെ ഡിസ്റ്റർബൻസ് ഓഫ് ദി ഡോപ്പമിനർജിക് സിസ്റ്റം ഇൻ CNS. ദ എവിഡൻസ് കംസ് ഫ്രം ദ മോഡിഫൈങ് എഫക്റ്റ് ഓഫ് സർട്ടൺ മെഡിക്കേഷൻസ്. ഇത് ഡോപ്പമിൻ റിലീസ് ഓൺ ബ്രക്സിസം ആക്ടിവിറ്റി ഓൾട്ടർ ചെയ്യും, ലൈക്ക് ലിവഡോപ്പ, അഫിറ്റമൈൻസ്, നിക്കോട്ടിൻ എക്സെട്ര. അതായത് സ്മോക്കേഴ്സിൽ കൂടുതലായിട്ടും ബ്രക്സിസം ആക്ടിവിറ്റി കാണപ്പെടും കമ്പയർഡ് ടു നോൺ സ്മോക്കേഴ്സ്. പിന്നെ ചില പേഴ്സണാലിറ്റി ട്രേറ്റ്സ് ഉള്ളവരിലും ബ്രക്സിസം കൂടുതലായിട്ട് കാണപ്പെടും. ഫോർ എക്സാമ്പിൾ
കൂടുതലായിട്ട് ദേഷ്യമുള്ളവർ, അല്ലെങ്കിൽ അഗ്രസീവ് നേച്ചർ, പിന്നെ ഹൈപ്പർ ആക്ടിവിറ്റി, അതുപോലെ തന്നെ ആങ്കർ സപ്രസ് ചെയ്യുന്നവർ, ഫ്രസ്ട്രേഷൻ ഉള്ളവർ, ഇവരിലൊക്കെ നമുക്ക് ബ്രക്സിസം കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചില വർക്കുകൾ ചെയ്യുമ്പോഴും അവേക്ക് ബ്രക്സിസം കാണാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഭയങ്കര കീനായിട്ട് റീഡ് ചെയ്യുമ്പോൾ, പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ പോലും ഇത് കാണപ്പെടാം. പിന്നെ ജനറ്റിക് ഫാക്ടേഴ്സും ഇൻവോൾവ് ആവാം. ദാറ്റ് ഈസ് ഹെറിഡിറ്ററി ആയിട്ടും ബ്രക്സിസം കാണപ്പെടാം കേട്ടോ. ബ്രക്സിസമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന മറ്റ് മെഡിക്കേഷൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഡോപ്പമിൻ അഗോണിസ്റ്റ്സ്, ഡോപ്പമിൻ ആൻറ്റഗണിസ്റ്റ്സ്, പിന്നെ ട്രൈസൈക്ലിക് ആൻറ്റി ഡിപ്രസൻസ്, സെലക്റ്റീവ് സെറോട്ടോണിൻ റീഅപ്റ്റേക്ക് ഇൻഹിബിറ്റേഴ്സ്, ആൽക്കഹോൾ, കൊക്കൈൻ എക്സെട്ര. പിന്നെ സംടൈംസ് ഒക്ലൂസൽ ഫാക്ടേഴ്സ് മൂലം ബ്രക്സിസം ഉണ്ടാവും, ലൈക്ക് കോൺടാക്ട്സ് ബിറ്റ്വീൻ ദ ടീത്ത്. പിന്നെ അതർ പോസിബിൾ അസോസിയേഷൻ ഫോർ ബ്രക്സിസം എന്തൊക്കെയാണെന്ന് വെച്ചാൽ അക്രോഡൈനിയ, അറ്റിപ്പിക്കൽ ഫേഷ്യൽ പെയിൻ, ഓട്ടിസം, സെറിബ്രൽ പാൽസി, സ്ലീപ്പ് ഡിസോർഡേഴ്സ്, ഡൗൺ സിൻഡ്രോം, എപ്പിലെപ്സി എക്സെട്ര. നൗ കമ്മിങ് ടു ദ ഡയഗ്നോസിസ്. ക്ലിനിക്കലി ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഹിസ്റ്ററി അറിയുക പേഷ്യൻ്റെ. പിന്നെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത സൈൻസ് ആൻഡ് സിംറ്റംസ് മോസ്റ്റ് ഓഫ് ദം പേഷ്യൻറ്റിൽ കാണാൻ സാധിക്കും. പിന്നെ ക്ലെൻഷിങ് കൺഫേം ചെയ്യാനായിട്ട് ബ്രക്സ് സ്കോർ, പിന്നെ ബ്രക്സ് ചെക്കർ, അതുപോലെ തന്നെ ബീസ് വാക്സ്, ബിയറിംഗ് ബൈറ്റ് പ്ലേറ്റ് ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ ദർ ഇസ് ഓൾസോ ICS-DR ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയ ഫോർ സ്ലീപ്പ് ബ്രക്സിസം. ബ്രക്സിസത്തിൻ്റെ മാനേജ്മെൻറ്റ് മോസ്റ്റ്ലി കൺസർവേറ്റീവ് ആയിരിക്കും. അതായത് ഒന്നാമതായിട്ട് തന്നെ റിലാക്സേഷൻ ടെക്നിക്സ്, സ്ട്രെസ് മാനേജ്മെൻറ്റ്, പിന്നെ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി, ഹാബിറ്റ് റിവേഴ്സൽ ഹിപ്നോസിസ്, ബിഹേവിയറൽ മോഡിഫിക്കേഷൻസ് എക്സെട്ര. രണ്ടാമതായിട്ട് മെഡിക്കേഷൻസ്, ഫോർ എക്സാമ്പിൾ ബൊട്ടൂലിനം ന്യൂറോടോക്സിൻ. ഇത് സ്ലീപ്പ് ബ്രക്സിസം ടൈമിലുണ്ടാകുന്ന പെയിന് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഒക്ലൂസൽ സ്പ്ലിൻസ്, പിന്നെ ഡെൻറ്റൽ ഗാർഡ്സ് എക്സെട്ര. ഇപ്പോൾ ബ്രക്സിസത്തിനെ കുറിച്ച് ഒരു ബ്രീഫ് ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഇതുപോലെ ഏതെങ്കിലും വിഷയത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ എല്ലാ മറ്റ് ഫീഡ്ബാക്സും എന്നെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. പിന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയിൽ കാണുന്നവരേക്കും ദിസ് ഇസ് ബൈ ഫ്രം ഡോക്ടർ ഹനാൻ. ബൈ.